കസ്റ്റമർ പറഞ്ഞത് ഫ്രിഡ്ജ് ഒരാഴ്ച ഓഫ് ആക്കിയിട്ടിട്ട് പിന്നീട് ഓൺ ആക്കുമ്പോഴത്തേന് ഫ്രിഡ്ജിൽ നിന്നൊരു സ്മെല്ല് വരുന്നുള്ളതാണ്. അങ്ങനെ ചെന്ന് നോക്കിയപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷ്മ നിരീക്ഷണം നടത്തിയപ്പോഴാണ് ചെറിയ ചെറിയ പുഴുക്കൾ ഫ്രിഡ്ജിനകത്ത് കൂട് കൂട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പുഴുവാണ് കാണുന്നത്. ഇതുപോലെ ഒരുപാട് പുഴു ഇതിൻ്റെ ഉള്ളിലുണ്ട്. അങ്ങനെ ഉള്ളിൽ നിറഞ്ഞു തങ്ങിയതിന് ശേഷമാണ് ഇത് പുറത്തേക്ക് ഇങ്ങനെ വരുന്നത്. ഇതൊരു മുള്ളു പോലുള്ളൊരു പുഴുക്കളാണ്. കൂടുതലും ഇങ്ങനെ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ ഫ്രിഡ്ജ് ഓഫ് ചെയ്യുമ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ആക്കാതെയാണ് ഓഫ് ചെയ്തിട്ട് എവിടെയെങ്കിലേക്ക് യാത്ര പോവുകയാണെങ്കിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇതുപോലെ ഉണ്ടാവാറുണ്ട്. കൂടുതലും മീനിൻ്റെ വെള്ളം വീഴുമ്പോഴാണ്, അല്ലെങ്കിൽ ഇറച്ചിയുടെ വെള്ളം വീഴുമ്പോഴാണ് കൂടുതലും പുഴുക്കൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇറച്ചിയും മീനും വെക്കുമ്പോൾ ഒരു കണ്ടെയ്നർ ബോക്സിലാക്കി വെക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ഫ്രിഡ്ജിനകത്ത് വെള്ളം കെട്ടിക്കിടന്ന് മീറ്റ് വെള്ളം കെട്ടിക്കിടന്നിട്ട് പുഴുക്കൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓഫ് ചെയ്യുമ്പോഴാണ് പുഴുക്കൾ കൂടുതലായിട്ടും ഉണ്ടാവുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.